നമസ്കാരം, ഞാൻ മൃണാൾ. പ്രവാസം എന്ന് പറയുന്നത് കുറച്ച് സുഖമുള്ളതും ഒരുപാട് വേദനയുള്ളതും ഒക്കെ ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. സ്റ്റുഡൻ്റായിട്ട്, ബിസിനസ്സുകാരനായിട്ട്, ജോലിക്കാരനായിട്ട് ഒക്കെ പല രാജ്യങ്ങളിൽ ഞാൻ പ്രവാസ ജീവിതം നയിച്ചിട്ടുണ്ട്. നമുക്ക് നാട്ടിലേക്ക് വരുമ്പോൾ ആദ്യമുള്ള ആഗ്രഹങ്ങളിലൊന്ന് നാടൻ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. നാട്ടിൽ നിന്ന് പോകുമ്പോഴും നാടൻ ഭക്ഷണം കഴിച്ചതിൻ്റെ രുചിയോടുകൂടി പോവുക എന്നുള്ളതാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് ഞാൻ കുറേ കാലമായി തപ്പുന്നു. എയർപോർട്ടിന് തൊട്ടടുത്ത് മുമ്പൊരു ഊണ് കട ഞാൻ കണ്ടുപിടിച്ചിരുന്നു. അതുപോലൊരു കപ്പയും ബോട്ടിയും കിട്ടുന്നൊരു കട കിട്ടിയിരുന്നു. ഇന്നിപ്പോൾ ഒരു പ്രോപ്പർ ചായക്കട വിത്ത് പൊറോട്ട, ബീഫ്, ബിരിയാണി, ചായ. എയർപോർട്ടിൽ പോകുന്ന ആൾക്കാർ ഇവിടെ കയറി പോകാൻ തന്നെ ഇവിടെ റെസ്റ്റ് എടുത്തിട്ട്, സമയമുണ്ടല്ലോ, ഇവിടെ നിന്ന് അല്പം പോയാൽ മതി, ഇവിടെ റെസ്റ്റ് എടുത്ത് ഇവിടെ ചായ കുടിച്ചിട്ട് അവർ റെസ്റ്റ് എടുത്തിട്ട് പോകാറുള്ളൂ. നല്ല വറുത്തരച്ച ബീഫിൻ്റെ കറി, അതുപോലെ മീൻ കറി എരിവിട്ടുള്ളത്, ചെറിയ ചെറിയ ബീഫ് ബിരിയാണി. ഇത് വേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല, പക്ഷെ ഇരുന്നോട്ടെ. വിത്ത് പപ്പടം ആൻഡ് ദിസ് ഇസ് ബീഫ് ഫ്രൈ ചായ. ചൂടുണ്ട്, ചൂടുണ്ട്, ചൂടുണ്ട്. തെന്നി മാറി പൊറോട്ടയും ബീഫും. ഇവിടെ രാത്രി വരുമ്പോൾ നല്ല ഫ്രഷ് പൊറോട്ട കിട്ടും. ഇത് ഉണ്ടാക്കി വെച്ച പൊറോട്ടയാണ്, നല്ല കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരമായി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് പൊറോട്ട. പിന്നെ ഞാൻ ഇന്നലെ വൈകുന്നേരം ഇവിടെ തന്നെ ഭക്ഷണം കഴിച്ചു. കറക്റ്റ് ഇനം, കറക്റ്റ് പുളി, കറക്റ്റ് കൊടംപുളി. ഒരു കോട്ടയം ഭാഗത്ത് നിന്നുള്ള ഒരാളാണ് ഇത് കഴിക്കുന്നത്. അയക്ക് തോന്നുന്നു ഇത്തിരി കപ്പായിട്ടിരുന്നെങ്കിൽ. എന്റെ കളറ് കണ്ടാ, നല്ല കൊഴുത്ത വറുത്തരച്ച ഗ്രേവിയുള്ള നാടൻ ബീഫ്. ഈ വാടാ മോനെ, സംഭവം ശരിയാ. പൊറോട്ടയും ബീഫും ലോകത്തെമ്പാടും കിട്ടും. ഓസ്ട്രേലിയയിൽ കിട്ടും, കാനഡയിൽ കിട്ടും, പല സ്ഥലത്തും കിട്ടും. ദുബായിലാണെങ്കിൽ റെസ്റ്റോറൻറ്റുകളിൽ കിട്ടും, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ എവിടെ വേണമെങ്കിൽ കിട്ടും. എന്തൊക്കെ പറയുന്നത്, നമ്മളെ നാട്ടിലിരുന്നിട്ട്, നമ്മളെ നാട്ടിലൊരു ചായപ്പീടിയിലിരുന്നിട്ട് ഇതിങ്ങനെ ചുറ്റി പിടിച്ച് വെയിലും തിരിഞ്ഞ് ചൂടത്ത് കഴിക്കുന്നതിന് സുഗന്ധമാണ്. ഫ്രീ ഗ്രേവിയാണിത്. അത് പൊറോട്ട, കാലി പൊറോട്ട മേടിക്കുന്നവർക്കുള്ള ഗ്രേവിയാണ്. ഇത്രയും ക്വാളിറ്റിയിൽ, ഇത്രയും കഷ്ടപ്പെട്ട് ഫ്രീ ഗ്രേവി ഉണ്ടാക്കുന്ന ആൾക്കാർ ഞാൻ ഇതിനും മുന്നിട്ട്. ഇതുപോലത്തെ ചെറിയ കടകളിൽ, വലിയ കടകളിലൊക്കെ ഉണ്ടാവും. എൻ്റെ കൂടെ ഒരു സാധനമാണ്. കൈയിട്ട് വാരി തിന്നലാണ്. കാരണം എന്ന് വെച്ചാൽ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ വന്നാലും കൊണ്ട് വിടാൻ വന്നാലും ഇന്നല്ലേ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ അല്ലേ ഉണ്ടാവുക. എന്നു വെച്ചാൽ അത്രക്കടൊന്നുമല്ലല്ലോ ഉണ്ടാവുക, പറയാൻ പറ്റില്ല. ചിലപ്പോൾ പൊന്നിൻ്റെ കള്ളക്കടത്താണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു വരും. എന്നാലും എന്തുകൊണ്ടൊരാൾക്ക് പ്രവാസം അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് വരാം എന്നുള്ള ചോദ്യത്തിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്പർ വൺ ഉത്തരമായി.
രണ്ടാമത്തെ കാരണം ഇതും. ഞാൻ ഇന്നലെ രാത്രി ഒരു ആവശ്യം വന്നപ്പം ഇവിടുന്ന് ഭക്ഷണം കഴിച്ച രാത്രി കഴിക്കുമ്പം ചായ കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് നല്ല ചായ, അത് കുറച്ചുകൂടെ നല്ലതാണ്. രാത്രി കഴിക്കുമ്പം വൈകുന്നേരം ആകുമ്പം പൊറോട്ട, ഓരോ പൊറോട്ട അടിക്കുന്ന ഒരാളുണ്ടാവും, ഫ്രഷ് ആയിട്ട് കിട്ടും. ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിൽ ഇങ്ങനത്തെ ഒരു ചായ ഇങ്ങനത്തെ ഒരു സ്ഥലത്തിരുന്നിട്ട്